ഹായ് നമസ്കാരം, എൻ്റെ പേര് എൽദോസ്. ഞാൻ എറണാകുളം ജില്ലയിലെ അങ്കമാലിയാണ് താമസിക്കുന്നത്. ഞാനൊരു സന്തോഷ വാർത്ത അറിയിക്കാനായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലേക്ക് അപ്ലൈ ചെയ്തിരുന്നു. അത് 30 സെക്കൻഡിൽ 55 ക്ലാപ്പിംഗ് പുഷപ്പ് ചെയ്തിട്ടുള്ള ഒരു റെക്കോർഡാണ് എനിക്കിപ്പോൾ അതിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള അൺബോക്സിംഗ് വീഡിയോ ചെയ്യാനായിട്ടാണ് ഞാൻ അവിടെ വന്നിരിക്കുന്നത്. ഇതാണ് അവിടെ നിന്ന് നമുക്ക് അയച്ച ചോയ്സ് പാക്ക്. അതിനകത്ത് നമ്മുടെ പേര്, എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കനമുള്ള ഒരു സാധനമാണ്. അപ്പൊ നമ്മളിത് കട്ട് ചെയ്തു. അപ്പൊ അതിനകത്ത് എന്താ ഉള്ളതെന്ന് അറിയാനുള്ള ഒരു ത്രില്ലാണ് ഞാൻ. ഇതാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന്റെ ഒരു അച്ചീവ്മെന്റ് പാക്ക്. അതിനകത്ത് ഇങ്ങനൊരു ഇതുണ്ട്, ഇതാണ് തുറക്കേണ്ടത്. അപ്പൊ ഇത് നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് ഫസ്റ്റ് നമ്മൾ കാണുന്നത് നമ്മുടെ മെഡലാണ്. പിന്നെ ഇതിനകത്തുള്ളത് ബാഡ്ജാണ്. പിന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന്റെ ഒരു ബുക്കുണ്ട്. ഇതിനകത്ത് കഴിഞ്ഞ പ്രാവശ്യം ഇത് കിട്ടിയിട്ടുള്ള എല്ലാവരുടെയും പേര്, ഡീറ്റെയിൽസ് എല്ലാം ആണ്. പിന്നെയുള്ളതൊരു ID കാർഡാണ്. ഇതിനകത്ത് നമ്മൾ എന്താ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ ചെയ്തത് മാക്സിമം ഹാൻഡ് ക്ലാപ്പ് പുഷപ്പ് ഇൻ 30 സെക്കൻഡ് എന്നുള്ളതാണ് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫോട്ടോ അടങ്ങിയിട്ടുള്ള ഒരു കാർഡാണിത്. പിന്നെ കാറിലൊക്കെ ഒട്ടിക്കാനായിട്ട് റെക്കോർഡ് ഹോൾഡറിന്റെ ഒരു സ്റ്റിക്കർ. പിന്നെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പെൻ. അതിന്റെ ബുക്ക് ഓഫ് റെക്കോർഡിന് എഴുതിയിട്ടുണ്ട്. ഇത് എവിടെയെങ്കിലൊക്കെ പോയി എഴുതാണെങ്കിൽ അത്യാവശ്യം എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു പേനയാണ്. ഇനിയാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഭദ്രമായിട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അത് കാണിക്കും.